صدق الله العليم. يا إمام رسلي يا سندي الله الله أنت باب الله مؤتمدي فضي الدنيا يا فآخرتي يا رسول الله خذ بيدي يا إمام الرسل يا سندي الله الله أنت باب الله سندي فضي الدنيا يا وآخرتي يا رسول الله قل بيدي يا إمام الرسل يا سندي الله الله أنت باب الله مؤتمدي فضي الدنيا يا وآخرتي يا رسول الله خذ بيدي يا سيدي يا رسول الله يا من لا تهدى عند الله يا سيدي يا رسول الله يا من لدي يا حبيب الله إن المسيئين قد جاءوا في ذنبي يستغفرون الله ملك مولاي صل وسلم دائما أبدا على حبيبك خير خلق كلهم آمين تذكري جيران بذي سلم ما زدت دمعا جرى من مقلاة بدمي أم هبتي ذي حوم تلقائك ضمتي وأغفل البرق في الظلماء من ظلمي مهمنا يصلي وسلم دائما أبدا على حبيبك خير الخلق كلهم فما لي عينيك إن قلت اكفوا فها متى فما لي قلبي دائم قلت استوفق يهيمي أيحسب صب أن الحب ملكتيم ما بين منسلم منه ومغتريم والمولى يصلي متى من دائما أبدا على حبيبك في القلب كله لولا الهوى لم تريق
وسمعا على طولني فلا أعرف تعليه في الرباني والعربي فكيف تنكي روحه بن بعد ما شهدت به عليك للدمع والسقامي مولاي صلي وسلم دائما حبدا أنا حبيبك هاي في الخلق كلهم فأثبت المجدها في عبرة وظنام مثل البحر على خديك والعلاني يا أمسر طيف من أهوى فأرقني والحب تسرر للعتي بالألم مولاي صل وسع دائما أبدا على حبيبك وعلي في الخلق كلهم شلائمي في الهوى العذري معذرة مني إليك ولو أنكم لم تلومي عادتك حاليا لا في ذهب مستدلين عن الوسعة ولا طائب منهزم مولاي صل وسلم دائما أبدا على حبيبك في الخلق كلهم أفضل رسلي نبي طه مبارك أفضل رسلي نبي طه مبارك مجتبى مرتوى يا حبيب يا مبارك مجتبى مرتوى يا حبيب يا مبارك صلي على نبي طه مبارك ربي صلي على نبي طه مبارك محوطا للنصح لكن لسوء أسماؤه إن المهبان الغالي بصمم إني تهمت نصيح الشيب في أذلي والشيب أبعد في نصح عن التهم مولاي صل وسلم دائما أبدا على حبيبك في الخلق كلهم وإن أمارتي بسوء ما تعلمت من جهل حبيب الشيب والهرم فلا أعدت من الفعل الجميل قراء ضيف ألم برأسي غير مهتجمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد الله أكبر الله
أكبر الله أكبر لا إله إلا الله أكبر الله أكبر ولله الحمد മഖാമിലേക്ക് ആളുകൾക്ക് കടന്നു വരുന്ന വഴികളിൽ ദയവ് ചെയ്ത് നിൽക്കരുത്. നമ്മുടെ ഈ മഖാം ഗ്രൗണ്ടിലേക്ക് കടക്കാനുള്ള രണ്ട് പാസേജുകൾ, അതിൽ നിന്ന് നേരെ മഖാമിലേക്ക് ഈ സദസ്സിന്റെ നേരെ പിൻഭാഗത്തു കൂടി വരാനുള്ള വഴി, ഒരു കാരണവശാലും ആളുകൾ നിന്ന് മറ്റുള്ള വിയാർത്തിന് വരുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. വളണ്ടിയർമാർ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. പരിപാടി ആരംഭിക്കുകയാണ്. ഇലാ ഹദർത്ത് റൂഹി നബിയിനാ വ ഹബീബിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل اعوذ برب الفلق من شر ما خلق من شر غاسق إذا وقب من شر النفاثات في العقد من شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من جنة الناس. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل بالقد تنفج بالقرب وتقضى به الحوائج وتنال به الغائب وصن الخواتم وتطفى الغمام بهجه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل مثل صواب ما قرأناه من القرآن العظيم هذه هدية الله سلام ورحمة النازلة بركة شاملة بعد القبول منا إلى حضرة روح نبينا وشفيعنا محمد صلى الله عليه وسلم ثم إلى أرواح من الأنبياء والأولياء والعلماء والشهداء الصالحين ثم إلى أرواح أزواج الطاهرات أمهات المؤمنين ثم إلى أرواح الصحابة البدريين الوحديين وسائر الصحابة والقرابة كلهم أجمعين ثم إلى حضرة محبة الرحمن السيد العلوي مولده إلى قدس الله سر العزيز. اللهم بحقهم وبجاههم وبقربه الذي يسر أسيرنا وسهل أمورنا واشف أمراضنا وأد ديننا وأقض حوائجنا يا رب العالمين. ثم إلى أرواح آبائنا وأمهاتنا وأساتذتنا وسائر أقربائنا يا رب العالمين. اللهم اجعل قبورنا قبورهم روضة من رياض الجنة ولا تجعل قبورنا قبورهم حفرة من نفس النيران. اللهم آنش وحشتهم برحم قربتهم وذرهم وتقبل سناتهم وتجاوز عن سيئاتهم واجمع بيننا وبينك جنات النعيم. اللهم اجعل التوفيق رفيقنا والصراط المستقيم طريقنا واوصلنا على خير مقاصدنا وتب علينا انك انت التواب الرحيم. اللهم اعز الاسلام والمسلمين وذل الشرك المشركين. اللهم ارزقنا علما نافعا وعملا متقبلا ورزقا حلالا أمرا واسعا في طاعتك ومحبتك الطويلة. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا موصوما ولا تجعل فينا ولا منا ولا معنا شقا للمفروض والمحرومة. اللهم بارك لنا في كل أمورنا يا رب العالمين. اللهم افتح لنا أبواب الخير وأبواب البركة وأبواب السلامة يا رب العالمين. اللهم اسر مرادنا ومراد من أوصانا بالدعاء. اللهم اقض حاجاتنا يا قاضي الحاجات.
اللهم اشف امراضنا وامراض قربائنا وامراض مساكننا وامراض من اوصانا بالدوار. ربنا هب لنا من ازواجنا وذرياتنا قرة عين واجعلنا للمتقين اماما. اللهم سلمنا واياهم من كل افات الدارين وارزقنا واياهم سعادات الدارين. اللهم احفظنا واياهم يا عفيف من جميع البلاء والاعداء والامراض. ربنا اتنا في الدنيا حسنة وفي الاخرة حسنة وقنا عذاب النار. ربنا تقبل منا دعوانا انك انت السميع العليم وتب علينا انك انت التواب الرحيم. امين. قراءة مقرم حفظ قرآن بيجارتي سيد مقداد كنندوري. السلام عليكم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ശ്രദ്ധിക്കുക, സന്ദർശകർക്ക് മാർഗദർശനം സൃഷ്ടിക്കുമാർ സദസ്സിന്റെ വേക്കി നിൽക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ഹെറ്റ്ലു കോളേജിന്റെ മുറ്റത്തിരിക്കാൻ സൗകര്യം ഏർപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن الناس من يشري نفسه ابتغاء مرضات الله والله رؤوف بالعباد. സമാദരണീയ രായ ഈ മഹത്തായ പരിപാടിയുടെ ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ഈ മഹത്തായ വേദിയെ നിയന്ത്രിക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദ് കെ സി മുഹമ്മദ് ബാക്കവി, വേദിയിലും സദസ്സിലും അണിനിരന്നിട്ടുള്ള സാദാത്തുമാരെ, പണ്ഡിതന്മാരെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഒരു കാലഘട്ടത്തിന്റെ കുത്തുബും അള്ളാഹുവിന്റെ വലിയുമായിരുന്ന ഖുത്ബുസ്സമാൻ സയ്യിദ് അലവി മൗലദ്വീല ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാൻ അവർകളുടെ 177-ാമത് ആണ്ട് നേർച്ചയോട് ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ട മഹത്തായ മതപ്രഭാഷണ വേദിയുടെ ഒന്നാമത്തെ ദിവസത്തിലാണ് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഈ സംഗമം നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഖുത്ബുസ്സമാൻ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെയൊക്കെ സകല ഉദ്ദേശ്യ ലക്ഷ്യങ്ങളും പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. മഹാനുഭാവനോടൊപ്പം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ നാളെ ജന്നത്തുൽ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വിശുദ്ധ ദീനിന്റെ പ്രബോധനാർത്ഥം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി സദാത്തുമാരും ഔലിയാക്കളും കടന്നു വന്ന പ്രദേശമാണ് നമ്മുടെ കൊച്ചു കേരളം. അക്കൂട്ടത്തിൽ യമനിലെ ഹദർമൌത്തിലെ തെരീം എന്ന പ്രദേശത്ത് നിന്ന് വിശുദ്ധ ദീനിന്റെ പ്രബോധനം നടത്താൻ വേണ്ടിയും ഈ പ്രദേശത്തുകാർക്ക് മതപരമായ നേതൃത്വം വഹിക്കാൻ വേണ്ടിയും 18-ാം നൂറ്റാണ്ടിൽ നമ്മുടെ ഈ കൊച്ചു പ്രദേശത്തേക്ക് കടന്നു വന്ന മഹാനായിരുന്നു ഖുത്ബുസ്സമാൻ സയ്യിദ് അലവി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാൻ അവർഗ. തന്റെ 17-ാമത്തെ വയസ്സിൽ ഉറ്റവരെയും ഉടയവരെയും ഉപേക്ഷിച്ച് ജനിച്ച മണ്ണും കുടുംബത്തെയും ഒഴിവാക്കി ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ തങ്ങൾ ഈ പ്രദേശത്തേക്ക് വന്നത് വിശുദ്ധ ദീനിനെ ഈ പ്രദേശത്ത് പ്രചരിപ്പിക്കാനും ഇവിടത്തുകാർക്ക് മതപരമായിട്ടുള്ള നേതൃത്വം നൽകുവാൻ വേണ്ടിയുമായിരുന്നു. മഹാന്മാരായിട്ടുള്ള ഔലിയാക്കളെയും അതുപോലെ തന്നെ സ്വാലിഹിങ്ങളെയുമൊക്കെ ഇത്തരം ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നത് അള്ളാഹുവിനോടുള്ള അദമ്യമായ സ്നേഹമൊന്നു മാത്രമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വിശുദ്ധ ഖുർആനിൽ സൃഷ്ടികളെ 4 രൂപത്തിൽ തരംതിരിക്കുന്നതായി നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഒന്നാമതായി അള്ളാഹുവിന്റെ കൽപ്പനകളെയൊക്കെ ധിക്കരിച്ച് അള്ളാഹുവിനെ നിഷേധിച്ച് അന്ത്യദിനത്തെ അവഗണിച്ച് കഴിയുന്ന സത്യനിഷേധികളായിട്ടുള്ള ആളുകൾ, അവര് ഈ ഭൂമുഖത്ത് ജീവിക്കുന്നത് തന്നെ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ ഉപയോഗപ്പെടുത്താനും അത് സ്വായത്തമാക്കാനും വേണ്ടി മാത്രമാണ്. 2-ാമത്തെ വിഭാഗം അള്ളാഹു പരിചയപ്പെടുത്തുന്നത് പുറമെ വിശ്വാസം നടിക്കുകയും അകത്ത്
സത്യനിഷേധവുമായി കഴിഞ്ഞുകൂടുകയും ചെയ്യുന്ന കപട വിശ്വാസികളാ. അവരും അതുപോലെ തന്നെ സത്യനിഷേധികളും ഒരുപോലെയാണ് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലും മറ്റും വിശദീകരിക്കുന്നത് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. മൂന്നാമതായി, അള്ളാഹുവിനെ അംഗീകരിക്കുകയും ഭൗതികവും അതുപോലെ തന്നെ ആത്മീയവുമായിട്ടുള്ള വിജയം കാംക്ഷിക്കുകയും ചെയ്യുന്നവരാണ് മൂന്നാമത്തെ വിഭാഗം ആളുകൾ. ഇവരെ വിശുദ്ധ ഖുർആൻ ഒരു ശരാശരി മുഅ്മിനായിട്ടാണ് വിശദീകരിക്കുന്നത്. ഇത്തരക്കാരെ കുറിച്ചാണ് അള്ളാഹു പറയുന്നുണ്ട്, ചില ആളുകൾ അവർ ദുനിയാവിലും അതുപോലെ തന്നെ ആഖിറത്തിലും വിജയമുണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യുന്നവരാണ്. റബ്ബന ആതിന ഫി ദുനിയാ ഹസന വഫിൽ ആഖിറത്തി ഹസനതൻ വഖിന അദാബന്നാർ എന്ന് ദുആ ചെയ്യുന്നത് ഇത്തരക്കാരായ ശരാശരി മുഅ്മിനീങ്ങളാണ്. അള്ളാഹുവേ, ഐഹിക ജീവിതത്തിലും പാരിസ്ഥിതിക ജീവിതത്തിലും ഞങ്ങൾക്ക് നീ ഗുണം നൽകണമേ. വഖിന അദാബന്നാർ, നരകശിക്ഷയിൽ നിന്ന് ഞങ്ങൾ നീ കാത്തു സംരക്ഷിക്കണമേ. എന്നാൽ ഈ വിശ്വാസികളെക്കാളൊക്കെ ഒരുപാട് മുകളിൽ ഉന്നത പദവിയും അതുപോലെ തന്നെ സ്ഥാനവും അലങ്കരിക്കുന്ന നാലാമത്തെ ഒരു വിഭാഗത്തെ വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. ജനങ്ങളുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്, അവരവരുടെ ശരീരത്തെയും ഭൗതിക സുഖങ്ങളെയും ഒക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ത്യജിക്കുന്നു. അള്ളാഹുവിന്റെ തൃപ്തിയും അള്ളാഹുവിന്റെ പ്രീതിയും മാത്രം കാംക്ഷിച്ച് ഭൗതികമായിട്ടുള്ള എല്ലാ സുഖങ്ങളെയും അതുപോലെ തന്നെ അവരുടെ ജീവിതത്തെ പോലും അവർ അള്ളാഹുവിന് സമർപ്പിക്കുന്നു. വല്ലാഹു റഊഫും ബിൽ ഇബാദ്. ഇവിടെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ സൂക്തം അവതരിപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട സുഹൈബ് ബിൻ സിനാൻ റൂമി റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട പുനർനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും മക്കയിൽ നിന്ന് മുശ്രിക്കീങ്ങളുടെ ശല്യം സഹിക്കാൻ സാധിക്കാതെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യുന്ന സന്ദർഭം, ബഹുമാനപ്പെട്ട സുഹൈബ് റളിയല്ലാഹു തആല അൻഹുവും മക്കയിൽ നിന്ന് നബി തങ്ങളുടെയും സഹാബത്തിന്റെയും കൂടെ മദീനയിലേക്ക് പലായനം ചെയ്യാനും വേണ്ട സകല തയ്യാറെടുപ്പുകളും നടത്തി. സുഹൈബ് റളിയല്ലാഹു തആല അൻഹു ഇറാഖിൽ നിന്ന് വന്ന് മക്കയിൽ നന്നായി ജോലി ചെയ്ത് വലിയ സമ്പത്തുകളൊക്കെ സമ്പാദിച്ച മഹാനായ സഹാബിയായിരുന്നു. പക്ഷേ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹിജറ പോകാനുള്ള കൽപ്പന കിട്ടിയപ്പോ സുഹൈബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ സമ്പത്തുക്കളൊക്കെ ആരും കാണാത്തൊരു പ്രദേശത്ത് ഒളിപ്പിച്ചു വെച്ച് മക്കയിൽ നിന്ന് സഹാബത്തിനോടൊപ്പം മദീനയിലേക്ക് യാത്ര പുറപ്പെടാൻ തീരുമാനിച്ചു. പക്ഷേ സുഹൈബ് റളിയല്ലാഹു തആല അൻഹു പോകുന്നു എന്ന വിവരം വളരെ രഹസ്യമായി മക്കയിലെ മുശ്രിക്കീങ്ങൾക്ക് കിട്ടി. അവർ സുഹൈബിനെ പിടിച്ചു വെച്ചു. അവർ പറഞ്ഞു, സുഹൈബെ, നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത് എവിടെയാണ് സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്? അദ്ദേഹം തിരിച്ചു ചോദിച്ചു, എങ്കിൽ നിങ്ങൾക്ക് ഞാൻ എന്റെ സമ്പത്ത് തിരിച്ചു തന്നാൽ നിങ്ങൾ എന്നെ ഹിജറ പലായനം നടത്താൻ, മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകാൻ നിങ്ങൾ എന്നെ അനുവദിക്കുമോ? എന്റെ സമ്പത്ത് നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾ എന്നെ ഹിജറക്ക് അനുവദിക്കുമോ എന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞു, തീർച്ചയായും ഞങ്ങൾ ആഗ്രഹിക്കുന്നത് നിന്റെ സമ്പത്ത് മാത്രമാണ്. നീ നിന്റെ സമ്പത്ത് ഞങ്ങളുടെ മുന്നിൽ വെക്കാനും ഞങ്ങൾക്ക് നൽകാനും തയ്യാറായാൽ നിനക്ക് സൗകര്യപ്രദമായി ഹിജറ പോകാൻ ഒരു പ്രയാസവുമില്ല. ഇത് കേട്ടപ്പോ ബഹുമാനപ്പെട്ട സുഹൈബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ ഒരുപാട് കാലത്തെ കഷ്ടപ്പാടിന് ശേഷം അദ്ദേഹം അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് മുഴുവനും മുശ്രിക്കീങ്ങളുടെ കയ്യിൽ കൊടുത്തിട്ട് അദ്ദേഹം പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയി. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ആഹ്ലാദപൂർവം മദീനയിൽ വെച്ച് സുഹൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ സ്വീകരിച്ചിരുത്തി. സുഹൈബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചു, സുഹൈബ്, നിങ്ങൾ എങ്ങനെയാണ് മക്കയിലെ മുശ്രിക്കീങ്ങളുടെ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് മദീനയിൽ എത്തിച്ചേർന്നത്? ബഹുമാനപ്പെട്ട സുഹൈബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം ചെയ്ത ത്യാഗങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുത്തു. ഇത് കേട്ടപ്പോ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് സുഹൈബിനോട് പറഞ്ഞു, സുഹൈബേ, നിങ്ങൾ ചെയ്ത കച്ചവടം വളരെ വിജയകരമായിരിക്കുന്നു. റബിഹൽ ബൈഉ, നിങ്ങൾ ചെയ്ത കച്ചവടം 100% വിജയം കണ്ടിരിക്കുന്നു എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുഹൈബ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ത്യാഗപൂർണമായിട്ടുള്ള ഈ പ്രവർത്തനത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ നമ്മളൊക്കെ നിരന്തരമായി ഓതിക്കൊണ്ടിരിക്കുന്നത്, അള്ളാഹുവിന്റെ പ്രീതിയും തൃപ്തിയും മാത്രം കാംക്ഷിച്ച് സ്വന്തം ശരീരത്തെ താൻ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ സമ്പത്ത് കൊടുത്തിട്ട് കച്ചവടം നടത്തിയിട്ട് ഹിജ്റ വന്ന ആളുകളുണ്ട്. അവരാണ് ഉന്നതന്മാരായിട്ടുള്ള അള്ളാഹുവിന്റെ സൃഷ്ടികളിലെ ഏറ്റവും ഉന്നതമായിട്ടുള്ള പദവി അലങ്കരിക്കുന്നവരെന്ന് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി സുഹൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് പറയുന്നുണ്ട്.
ബഹുമാനം പെട്ട സുഹൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലെ നിരവധി സഹാബത്തും അതുപോലെ തന്നെ താബിഈങ്ങളും അല്ലാഹുവിന്റെ മഹാന്മാരായിട്ടുള്ള ഔലിയാക്കളും ഇതുപോലെ ജീവത്യാഗം ചെയ്ത് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വിശുദ്ധ ദീനിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ജീവിച്ചിട്ടുണ്ട് എന്നത് വളരെ വ്യക്തമായ ചരിത്രമാണ്. ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ സയ്യിദ് അലവി തങ്ങളും ഇതുപോലെയുള്ള ത്യാഗം ചെയ്തിട്ടാണ് ഹദർമൗത്തിലെ തരീമിൽ നിന്ന് മലബാറിലേക്ക് വന്നത് എന്ന വസ്തുത നമ്മളാരും മറക്കാൻ പാടില്ല. അദ്ദേഹം തരീമിൽ നിന്ന് വരുന്നത് വെറും 17 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ്. നമ്മൾ ചിന്തിക്കേണ്ടത് 17 വയസ്സ് മാത്രം പ്രായമുള്ള ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ തങ്ങളുടെ മനസ്സിൽ അള്ളാഹുവോടുള്ള സ്നേഹം എത്രമാത്രം ശക്തമായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ഈ ചെറിയ പ്രായത്തിൽ തന്നെയുള്ള യാത്ര നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ തങ്ങൾ അവിടെ നിന്ന് മലബാറിൽ വന്നിട്ട് ഇവിടെയുള്ള മതപരവും സാമൂഹികവും ആത്മീയവുമായിട്ടുള്ള സകല മണ്ഡലങ്ങളിലും മലബാറിലെയും കേരളത്തിലെയും മുസ്ലിങ്ങൾക്ക് വളരെ ഉജ്ജ്വലമായിട്ടുള്ള നേതൃത്വം നൽകി എന്നത് ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മഹാനായ ഖുതുബുസ്സമാൻ തങ്ങളെ സ്വീകരിക്കുകയും തൃപ്തിപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് അദ്ദേഹം ലോകത്ത് നിന്ന് ഇവിടെ പറഞ്ഞിട്ട് 177-ാമത്തെ വർഷം പൂർത്തിയാകുമ്പോഴും അദ്ദേഹത്തിന്റെ മഖാമിലേക്ക് അദ്ദേഹത്തിന്റെ മഖ്ബറയിലേക്ക് ജനലക്ഷങ്ങൾ ദിനേന എന്നോണം ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്നത് നമ്മൾ 177 വർഷം മുമ്പ് വഫാത്തായ ഖുതുബുസ്സമാൻ തങ്ങളെ അനുസ്മരിക്കാനും അദ്ദേഹത്തിന്റെ ആണ്ടിനോടനുബന്ധിച്ച് ഇത്തരം പരിപാടികളൊക്കെ സംഘടിപ്പിക്കാനും മുന്നോട്ട് വരുന്നത് ഖുതുബുസ്സമാൻ തങ്ങൾക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ അടുത്തുള്ള സ്ഥാനവും അതുപോലെ തന്നെ മഹത്വവുമാണ് നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അങ്ങനെയാണ്, ഒരു മനുഷ്യനെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇഷ്ടപ്പെട്ടാൽ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു വിളിച്ചു വരുത്തും. വിളിച്ചു വരുത്തിയിട്ട് ജിബ്രീലിനോട് പറയും, യാ ജിബ്രായീൽ ഇന്നി ഉഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബഹു. ജിബ്രീലെ, ഭൂമിയിലുള്ള ഇന്നാലിന്ന മനുഷ്യനെ ഞാൻ ഇഷ്ടം വെക്കുന്നുണ്ട്, ഞാൻ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് ഫഅഹിബ്ബഹു, അദ്ദേഹത്തെ ജിബ്രീൽ നിങ്ങളും സ്നേഹിക്കണം. ഇങ്ങനെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആദ്യം സ്നേഹിക്കും, ശേഷം ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമും സ്നേഹിക്കും. ശേഷം ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വാനലോകത്തെ മലായികത്തുൽ കിറാമിനോട് വിളിച്ചിട്ട് പറയും, മലായികത്തുകളെ, ഭൂമിയിലുള്ള ഇന്നാലിന്ന മനുഷ്യനെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് ഫഅഹിബ്ബൂഹു, നിങ്ങളും ആ മനുഷ്യനെ സ്നേഹിക്കണം, ആ വ്യക്തിയെ നിങ്ങളും സ്നേഹിക്കണം. അങ്ങനെ മഹാന്മാരായിട്ടുള്ള മലായികത്തും ഈ വ്യക്തിയെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ ഫയൂദൗ ലഹുൽ ഖബൂലു ഫിൽ അർദ്. പുന്നനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഫയൂദൗ ലഹുൽ ഖബൂലു ഫിൽ അർദ്, ഭൂമി ലോകത്തുള്ള മനുഷ്യന്മാരെല്ലാവരും അദ്ദേഹത്തെ സ്നേഹിക്കുകയും അദ്ദേഹത്തെ സ്വീകരിക്കുകയും ചെയ്യും. അള്ളാഹുവിന്റെ മഹാന്മാരായിട്ടുള്ള ഔലിയാക്കളെയും അതുപോലെ തന്നെ സ്വാലിഹീങ്ങളെയുമൊക്കെ എതിർക്കുകയും അവഗണിക്കുകയും പുച്ഛിച്ചു തള്ളുകയും ചെയ്യുന്ന ചില അല്പജ്ഞാനികളായിട്ടുള്ള ആളുകൾ നമ്മുടെയൊക്കെ ഇടയിൽ ജീവിക്കുന്നുണ്ടെങ്കിലും പ്രചണ്ഡമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തിയിട്ട് ഇത്തരം സൽക്കർമ്മങ്ങളെയൊക്കെ അവര് പരിഹസിക്കുന്നുണ്ടെങ്കിലും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു മഹാനെ സ്നേഹിച്ചാൽ ആർക്കും അവരെ അവഗണിക്കാൻ സാധ്യമല്ലെന്ന് പുന്നനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിലൂടെ വളരെ വ്യക്തമായി തന്നെ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ ഖത്തസല്ലാഹു സിർറഹുൽ അദീസ് മഹാനവർകൾ എന്തൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണോ ഇവിടെ ജീവിച്ചത്, ആ ലക്ഷ്യം അദ്ദേഹം ഈ സമൂഹത്തിന് നൽകിയ സന്ദേശം അത് സ്വീകരിച്ച് നമ്മുടെ ഭാവി ജീവിതം ഭാസുരമാക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെയൊക്കെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് മാത്രം ദുആ ചെയ്ത് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഈ മഹത്തായ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് നമ്മെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി വളരെ നേരത്തെ തന്നെ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ഷിഹാബ് തങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അദ്ദേഹത്തിന് ദീർഘായുസ്സും ഇസ്സത്തും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദീർഘകാലം നമുക്ക് നല്ല രൂപത്തിൽ നേതൃത്വം നൽകാൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അദ്ദേഹത്തിന് അവസരവും തൗഫീഖും നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് ബഹുമാനപ്പെട്ട തങ്ങൾ അവർകളെ ഈ മഹത്തായ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി വളരെ ആദരപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ മഹത്തായ പരിപാടിയുടെ അധ്യക്ഷ പദവി അലങ്കരിച്ച് ഈ വേദിക്ക് നേതൃത്വം നൽകുന്നത് ദാറുൽഹുദ പി ജി ഡീനും എന്റെ അഭിവന്ദ്യ ഉസ്താദുമായ ഉസ്താദ് കെ സി മുഹമ്മദ് ബാഖവി അവർകളാണ്. ഉസ്താദ് അവർകളെയും ആദരപൂർവ്വം ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ അദൃശ്യ ലോകത്തെ അത്ഭുതങ്ങൾ എന്ന ശ്രദ്ധേയമായ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് നമുക്ക് മുഖ്യപ്രഭാഷണം നടത്തി നമ്മോട് സംസാരിക്കുന്നത്
പ്രഗൽഭ പണ്ഡിതനും വാഗ്മിയും ബാലഹുദയുടെ അഭിമാന സമ്പത്തിയുമായ ഉസ്താദ് സിംസാറുൽ ഹഖ് ഹുദവി അവരുകളാണ്. അദ്ദേഹത്തെയും ഈ മഹതായ വേദിയിലേക്ക് ഞാൻ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഈ മഹതായ വേദിയെ ധന്യമാക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന മഹാന്മാരായിട്ടുള്ള സദാത്തുക്കൾ, ബഹുമാനപ്പെട്ട അബ്ദുള്ള ഭായ തങ്ങൾ മമ്പുറം, അതുപോലെ തന്നെ ദാർഹുദ മാനേജിംഗ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി കൂടിയായ ചെമ്മുക്കൻ കുഞ്ഞാപ്പു ഹാജി, ബഹുമാനപ്പെട്ട ദാർഹുദയുടെ ട്രഷറർ കെ എം സൈദലി ഹാജി, അതുപോലെ തന്നെ സെക്രട്ടറി ഷാഫി ഹാജി, അതുപോലെ തന്നെ ദാർഹുദയിലെ ബഹുമാനപ്പെട്ട ഉസ്താദുമാരായ ഉസ്താദ് സി യൂസുഫ് ഫൈസി, ഉസ്താദ് ഇസ്ഹാഖ് ബാക്കവി തുടങ്ങിയ മഹാന്മാരായിട്ടുള്ള നേതാക്കൾക്കും അതുപോലെ തന്നെ പണ്ഡിതന്മാർക്കും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതമോതുന്നു. അതുപോലെ തന്നെ ഈ മഹത്തായ പരിപാടിയിൽ പങ്കെടുക്കാനും കുതുബുസ്സമാന്റെ അനുഗ്രഹങ്ങൾ നേടാനും വേണ്ടി നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വളരെ നേരത്തെ തന്നെ ഈ മമ്പുറത്ത് വന്ന് സ്ഥലം പിടിച്ച മഹാന്മാരായിട്ടുള്ള പണ്ഡിതന്മാര്, അതുപോലെ തന്നെ സാദാത്തുമാർ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാർ, വിദ്യാർത്ഥികൾ, യുവജന സുഹൃത്തുക്കൾ, മുഴുവൻ ആളുകളെയും വളരെ സന്തോഷപൂർവ്വം ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടി തുടക്കം മുതൽ അവസാനം വരെ നമ്മുടെ നാട്ടിലില്ലെങ്കിലും വളരെ സജീവമായി ഓൺലൈൻ വഴി നമ്മുടെ ഈ പരിപാടി വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള സത്യവിശ്വാസികളായിട്ടുള്ള ആളുകൾ, അവരെയും ഈ മഹത്തായ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ മമ്പുറം നേർച്ച തുടങ്ങി അവസാനിക്കുന്നതുവരെ ഊണും ഉറക്കവും ഒഴിവാക്കി ഈ നേർച്ചയുടെ വിജയത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഈ മമ്പുറം നിവാസികളും അല്ലാത്തവരുമായിട്ടുള്ള വളണ്ടിയർമാർ, അവരെയും ഞാൻ ഈ മഹത്തായ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെയൊക്കെ ശ്രമങ്ങളെ വിജയിപ്പിക്കുമാറാവട്ടെ, അവരുടെയൊക്കെ സകല മുറാദുകളും ഉദ്ദേശങ്ങളും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സാധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ, അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഖബൂൽ ചെയ്ത് രണ്ട് വീട്ടിലും അവർക്ക് അനുഗ്രഹം പ്രദാനം ചെയ്യുമാറാകട്ടെ ആമീൻ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ മമ്പുറം പ്രദേശത്തെ മദ്രസകളുടെയും അതുപോലെ തന്നെ പള്ളികളുടെയും ഒക്കെ ഭരണ നേതൃത്വം ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇഷാസുൽ ഇസ്ലാം സംഘത്തിന്റെ ഭാരവാഹികളെയും പ്രവർത്തകരെയും ഈ മഹത്തായ സദസ്സിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഈ മഹത്തായ പരിപാടി വീക്ഷിക്കാൻ എത്തിച്ചേർന്ന പ്രിയമുള്ള സഹോദരന്മാർ, സഹോദരിമാർ, വിദ്യാർത്ഥികൾ, യുവജന സുഹൃത്തുക്കൾ, മറ്റു എല്ലാ ആളുകളെയും ഈ മഹത്തായ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ആഖിർ ദഅവാന അൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കേരള മുസ്ലിങ്ങളുടെ ആത്മീയ നേതൃത്വം പാണക്കാട് കൊടപ്പനക്കൽ സർവാദിലെ പൂമരത്തണൽ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഈ മതപ്രഭാഷണ വേദിയുടെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിക്കുന്നു. ആദര പുരസരം പ്രസംഗപീഠത്തിലേക്ക് ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ കെ സി മുഹമ്മദ് ബാഖറി അവരുടെ ബഹുനിലായ ജനാബ് ചെമ്മുക്കൻ കുഞ്ഞാപ്പ ഹാജി, ബഹുമാനപ്പെട്ട സൈദ് അലി ഹാജി, ബഹുമാനപ്പെട്ട ഇസ്ഹാഖ് ബാക്കവി, ബഹുമാനപ്പെട്ട യൂസുഫ് ഫൈസി, ബഹുനിലായ സയ്യദ് അബ്ദുള്ള കോയത്തങ്ങൾ, സയ്യദ് ജിപ്സി തങ്ങൾ, ബാബ ഹാജി, വേദിയിൽ ഉപേക്ഷിച്ചായ ആദരണീയരായ ഉലമാക്കളെ, വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ദാർഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി സാരഥികളെ, ഉസ്താദുമാരെ, വന്നിരായ
കാരണവന്മാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സ്നേഹമുള്ള നാട്ടുകാർ, കേരളീയ മുസ്ലിം സമൂഹത്തിന് രാഷ്ട്രീയ നേതൃത്വം നൽകിയിരുന്ന പുതുദമാൻ സയ്യിദ് അലവി
മലുദ്ദവില ഖദസുല്ലാഹ് സിറുൽ അസീം അവരുടെ 177 ആണ്ട് നിർച്ചയോട് അനുബന്ധിച്ചിട്ടുള്ള തീയതിയിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും കേരളീയ മുസ്ലിം സമുദായത്തെ ആത്മീയമായ പുരോഗതിയിലേക്ക് നയിച്ചത് മഹന്മാരായ ആരിഫുകളുടെയും ഔലിയാക്കളുടെയും ഒക്കെ നിറ സാന്നിധ്യമാണ്. മുസ്ലിങ്ങളുടെ മാത്രമല്ല മറ്റു സമുദായങ്ങളും അവരുടെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം നേടുവാൻ അഭിമന്യരായ നമ്മുടെ മഹത്തുക്കളിലേക്കാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം കേരളത്തിൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് തന്നെ പരിശുദ്ധ ഇസ്ലാം പ്രചരിക്കുകയും മഹാന്മാരായ സഹാബത്ത് തന്നെ കേരളക്കരയിൽ എത്തിച്ചേർന്നതായിട്ടാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ആ വഴിയിൽ കേരളീയ മുസ്ലിം സമൂഹത്തെ ഏറ്റവും സ്വാധീനിച്ച മെമ്പറും തങ്ങൾ ഖദ്സുലീസ് മഹാനവരുകളുടെ ഉന്നതമായ നേതൃഗുണമാണ് നാം ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇസ്ലാമികമായ നവോത്ഥാനം സാധ്യമാക്കുമ്പോഴും സമൂഹത്തിൽ സ്നേഹവും സൗഹൃദവും കാരുണ്യവും പകർന്നുകൊണ്ടാണ് അവർ നമ്മെ നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കേരളീയ മുസ്ലിം സമൂഹം ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഉന്നതമായ ദീനി ചൈതന്യവും അതുപോലെ ഇസ്ലാമിക ദൗത്യത്തിന്റെ മേഖലയിൽ വളരെ വലിയ പുരോഗതിയും നേടിയെടുത്തിട്ടുള്ളത്. ദർസുകളും മദ്രസകളും ഇസ്ലാമിക വൈജ്ഞാനിക കേന്ദ്രങ്ങളുമെല്ലാം മഹന്മാരായ ആരിഫുകളുടെയും ഔലിയാക്കളുടെയും അതുപോലെ ലോകോത്തര ഉലമാക്കളുടെയും ഒക്കെ മഹനീയ നേതൃത്വം കൊണ്ടാണ് ഇവിടെ യാഥാർത്ഥ്യമായത്. അവരുടെ ആജ്ഞകളും കൽപ്പനകളും ശിരസാവഹിച്ചുകൊണ്ട് ദീനി സേവന രംഗത്ത് ഉമറാക്കളും അവരുടെ ജീവിതം സമർപ്പിക്കുകയും അതിൻ്റെ ഗുണഭംഗങ്ങൾ നാം ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ മഹാനായ മുമ്പറം തങ്ങൾ അവരുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ ഈ പ്രദേശത്തും ഉന്നതമായ ഇസ്ലാമിക വൈജ്ഞാനിക കലാലയം ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളിൽ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന മഹാനവരുടെ ആ ആശീർവാദവും ആത്മീയമായ എല്ലാവിധ അനുഗ്രഹങ്ങളുമാണ് ഈ സ്ഥാപനത്തെ മുന്നോട്ട് നയിക്കുന്നത്. നമുക്കറിയാം നമ്മുടെ ഇന്നത്തെ ഇന്ത്യയിലെ സാഹചര്യം വളരെ ഉന്നതമായ മതസൗഹാർദ്ദത്തെയും അതുപോലെ എല്ലാ മതവിശ്വാസികൾക്കുമുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിർവഹിക്കുവാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലായ്മ ചെയ്യുവാൻ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടരാണ് നമ്മുടെ ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ നിസ്സാരമായ പ്രശ്നങ്ങളിൽ വളരെ വലിയ കൊലപാതകങ്ങളും ഒക്കെ നടത്തിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കുവാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോമാംസം ഭക്ഷിച്ചു എന്നതിൻ്റെ പേരിൽ ഒരു സഹോദരനെ വധിക്കുകയും അതുതന്നെ അവരുടെ കുടുംബത്തിൻ്റെ കൺമുന്നിൽ വളരെ മാരകമായി സംഭവിക്കുമ്പോൾ അതുപോലെ ഇന്ത്യയിലെ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിന് സാഹിത്യ രംഗത്ത് പ്രവർത്തിച്ച ഒരു മാന്യ വ്യക്തിത്വത്തെ
കൊല്ലപ്പെടുത്തിക്കൊണ്ടുമൊക്കെ ഇന്ത്യയിലെ വർഗീയവാദികൾ മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ സമൂഹം ഒറ്റക്കെട്ടായി വളരെ വിവേകത്തോടുകൂടി യുക്തിസഹജമായി പ്രതിരോധിക്കുവാനും ഇന്ത്യയുടെ മതേതര മൂല്യങ്ങൾ ഇവിടെ കാത്തുസൂക്ഷിച്ചുകൊണ്ട് എല്ലാ മതവിഭാഗങ്ങൾക്കും അവരുടെ വിശ്വാസങ്ങൾ അനുസരിച്ച് ജീവിക്കുവാനുള്ള ആ സ്വാതന്ത്ര്യം നിലനിർത്തുവാൻ അത്തരം അപൽക്കരമായ ശക്തികളെ പരാജയപ്പെടുത്തുവാൻ തീർച്ചയായിട്ടും നാം ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇവിടെ നമുക്കറിയാം മുമ്പറം സംഘങ്ങളും കേരളത്തിലെ സാമൂഹിക രംഗത്ത് വളരെ ഉജ്ജ്വലമായ മാതൃകയാണ് കാണിച്ചിട്ടുള്ളത്. മറ്റു മതസമുദായത്തിൽപ്പെട്ട വ്യക്തികളെ അവരുടെ സ്വാതന്ത്ര്യവും അവരുടെ എല്ലാവിധ പ്രയാസങ്ങളും ദൂരീകരിക്കുവാൻ അവർക്കും വളരെ വലിയ ഉന്നതമായ നേതൃത്വമാണ് മഹാനവുകൾ കാഴ്ചവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ ഏറ്റവുമധികം സ്വാധീനിച്ച മഹാനവുകളുടെ മാതൃക പിന്തുടർന്നുകൊണ്ട് നമുക്കറിയാം കേരളത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പണ്ഡിത പ്രസ്ഥാനം കേരളീയ മുസ്ലിം സമൂഹത്തെ ആത്മീയതയിൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും താബിഈങ്ങളും അനുധാവനം ചെയ്ത അഹ്ലു സുന്നത്തുൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളിൽ അടിയുറപ്പിച്ചു നിൽക്കുന്ന പ്രസ്ഥാനമാണ്. വിവേകപൂർണമായ വളരെ മതസൗഹാർദ്ദത്തിലും നാട്ടിൽ ശാന്തിയും സമാധാനവും സൗഹൃദവും വളർത്തുവാനാണ് നമ്മുടെ പണ്ഡിത നേതൃത്വവും അതുപോലെ തന്നെ നമുക്ക് നേതൃത്വം നൽകിയ പാദാർത്ഥ്യങ്ങളും ഒക്കെ നമുക്ക് കാണിച്ചിരുന്നിട്ടുള്ളത്. ഇന്ന് മുസ്ലിങ്ങളെ പരസ്പരം ഭിന്നിപ്പിച്ചുകൊണ്ട് അനേകവും ചിന്തതയും വളർത്തി നമ്മുടെ മഹലുകളിൽ പോലും പ്രയാസങ്ങൾ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ മഹാന്മാരായ ഉലമാക്കളുടെ ആ മഹനീയ നേതൃത്വം അത് പിന്തുടരുന്ന നമ്മുടെ മഹാപ്രസ്ഥാനത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവിടെ ദീനി രംഗത്ത് സേവനം ചെയ്യുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാകട്ടെ. ഈ അമ്പറും തങ്ങൾ അള്ളാഹു മർക്കതും അവരുടെ ഈ ആണ്ട് നേർച്ചയോട് ബന്ധിച്ചുള്ള ഈ ഫസ്സിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള എല്ലാവിധ പാപങ്ങളും ദോഷങ്ങളും പൊറുത്തു പെരുമാറകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, നമ്മുടെ മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ, സ്ഥാതന്മാർ, സ്നേഹിതന്മാർ, നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മോട് ദുആക്കുണ്ട്. അതുപോലെ നമ്മുടെ നേതൃത്വം നൽകി നമ്മെ വിട്ടുപിരിഞ്ഞു പോയ ഉലമാക്കൾ, ഉമറാക്കൾ, സാദാത്തുക്കൾ, പ്രവർത്തകർ എല്ലാവർക്കും അള്ളാഹു മഹ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാകട്ടെ. ഈ സദസ്സിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെയും നമ്മുടെ കുടുംബാംഗങ്ങളുടെയും ഉസ്താദന്മാരുടെയും നമ്മുടെ നേതാക്കളുടെയും നമുക്ക് വേണ്ടപ്പെട്ടവരുടെയും ദുആക്കുണ്ട്. വസീഫുകളുടെയും എല്ലാവിധ രോഗങ്ങളും അള്ളാഹു ശിഫയാക്തിരുമാകട്ടെ. മാരകമായ രോഗങ്ങളെ തൊട്ട് നാം ഏവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറട്ടെ. മാരക രോഗം കൊണ്ട് വിഷമിക്കുന്ന പലരുമുണ്ട്, അവരുടെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറട്ടെ. അവർക്ക് അള്ളാഹു ഖൈർ എളുപ്പമാക്കി കൊടുക്കുമാറട്ടെ. അതുപോലെ ഇവിടെ ദുആക്കുണ്ട്, പലരും പലരുടെ ആവശ്യങ്ങളും നിറവേറ്റുന്നതിന് വേണ്ടി ദുആക്കുണ്ട്, വസീയത്തിലുണ്ട്. അവരുടെ ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും അള്ളാഹുവിനെ അറിയുന്നതാണ്. അതെല്ലാം അള്ളാഹു പൂർത്തീകരിച്ച് പുറത്തുമാറാകട്ടെ. നമ്മുടെ നാട്ടിൽ ശാന്തിയും സമാധാനവും ഐക്യവും അള്ളാഹു നിലനിർത്തിത്തരുമാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങൾക്ക് മൊത്തം നാം ഏവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ വിദേശത്തുള്ള നമ്മുടെ സഹോദരങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും അള്ളാഹു ഖൈറും ബർക്കത്തും ഏറ്റുകൊടുക്കുമാറാകട്ടെ. ഇവിടെ ദുആക്കൊണ്ട് ഉപസ്ഥിതിക പല സഹോദരങ്ങളുമുണ്ട്, അവരുടെ എല്ലാവിധ മുറാദുകളും അള്ളാഹു ഹാജിലാക്കി കൊടുക്കുമാറട്ടെ. അവരുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുമാറട്ടെ. ഉന്നതമായ വിജയം ദുനിയാവിലും ആഖിറത്തിലും നമുക്കും അവർക്കും നൽകുമാറാകട്ടെ. നാളെ ജന്നത്തുൽ ഫിർദൗസിനും നാം ഏവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അതുപോലെ ഇന്നിവിടെ ബഹുമാനപ്പെട്ട സിൻസാറുൽ ഹഖ് ഉദവി അവർക്കുള്ള പ്രഭാഷണം നടക്കുകയാണ്. അള്ളാഹു നമ്മിൽ നിന്നെല്ലാം സ്വലിഹാനിലായി സ്വീകരിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്തായ വാക്യം കൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ചതിന്റെ വാക്കുകൾ സംഭരിക്കുന്നു. വാഖിറു ദവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. മുഅല്ലിം സദറു പ്രസിദ്ധീകരിക്കുന്ന ഉസ്താദ് ഷിംസാറുൽ ഹഖ് ഹുദവിയുടെ കണ്ണൂർ പ്രഭാഷണം പ്രണയവും ഒളിച്ചോട്ടവും തകർക്കുന്ന യൗവനങ്ങൾ എന്ന സിഡിയുടെ പ്രകാശന കർമ്മം സയ്യിദ് അബ്ബാസ് അലി ഷിഹാബ് തങ്ങൾ ദാറുൽ ഹുദ ജനറൽ സെക്രട്ടറി ചമ്മുക്കാൻ കുഞ്ഞാപ്പു ഹാജിക്ക് നൽകി പ്രകാശനം ചെയ്യുന്നു. ഇരുവരെയും സാദരം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ. അധ്യക്ഷ ഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി സന്മാർ ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി പി ജി ഡിയൻ ഉസ്താദ് കെ സി മുഹമ്മദ് ബാക്കവി കീശ്വരിയെ ആധുര പുരസ്കരം പ്രസംഗപീഠത്തിലേക്ക് ക്ഷണിക്കുന്നു. السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، إن نريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والملائكة يدخلون عليهم من كل باب. سلام عليكم بما صبرتم فنعم عقب الدار. صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاكرين الشاكرين. والحمد لله رب العالمين. وقال النبي صلى الله عليه وسلم إن الإيمان لا يئرز إلى المدينة كما تئرز الحية إلى جحرها. وصدق رسوله النبي الكريم. بهمان آدر ولا سادات قلع ونرأي علماء قلع عمراء قلع سفادر سفادر مارے مؤمن قلع. അള്ളാഹു തആല ഈ സംഗമം അവന് ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരുടെ ഹക്കജാഹു ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഒക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു തരുമാറാകട്ടെ. ബി റഹ്മത്തിക യാ അർഹമർ റാഹിമീൻ. അദൃശ്യലോകത്തെ അത്ഭുതങ്ങൾ എന്ന ഗഹനമായ വിഷയത്തെ അധികരിച്ചു നാട്ടിലും മറുനാട്ടിലും അറിയപ്പെട്ട ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ അരുമസന്താനം ഷിംസാറുൽ ഹഖ് ഹുദവി അല്പസമയത്തിനുള്ളിൽ നമ്മുടെ വേദിയിലെത്തി പ്രഭാഷണം ആരംഭിക്കും. ഇന്നലെ അബുദാബിയിൽ നിന്ന് എത്തിപ്പെട്ട അദ്ദേഹം ഇന്ന് ജുമാക്ക് നിർബന്ധമായി കണ്ണൂരിൽ പങ്കെടുക്കാൻ വന്നതിനാൽ അങ്ങോട്ട് പോവുകയും കൃത്യം 7:20 പരപ്പനങ്ങാടി ട്രെയിൻ ഇറങ്ങി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പന്താരങ്ങാടി വഴി എത്തിയിട്ടുണ്ട് എന്ന് ഇപ്പോൾ വിളിച്ചപ്പോൾ അറിവ് ലഭിച്ചിട്ടുണ്ട്.
വളരെ ചുരുങ്ങിയ നിമിഷത്തിൽ ഇൻഷാ അല്ലാ ഈ വേദിയിൽ അദ്ദേഹം എത്തിച്ചേരും. നിങ്ങളൊക്കെ കാതോർത്ത് കാത്തിരിക്കുന്ന ആ പ്രഭാഷണം ഇൻഷാ അല്ലാ വളരെ ഭംഗിയായി നിർവഹിക്കാനും അത് ഫലവത്തായ രൂപത്തിലായി തീരാനും അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തു. അദ്ദേഹം വരുന്നതുവരെ അല്പം ചില കാര്യങ്ങൾ പറഞ്ഞു. വന്നാൽ ഉടൻ അദ്ദേഹത്തിന് വേദി ഒഴിഞ്ഞു കൊടുക്കുന്നവർ കൃത്യം 254 വർഷങ്ങൾക്ക് മുമ്പ് യമനിലെ ഹദറമോത്തിലെ തരീം എന്ന കുഗ്രാമത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നവര മൗലദ്വീല ഖുതുബുസ്സമാൻ അസ്സയ്യിദ് അലവിയിൽ മമ്പറമേ ഖദ്ദസല്ലാഹു സർറഹുൽ അദീം 17-ാമത്തെ വയസ്സിൽ ഇവിടെ എത്തി 94-ൽ വഫാത്താകുന്നത് വരെയുള്ള 77 വർഷക്കാലം മഹാനവറുകൾ ഈ മലബാറിലാണു ദീനി പ്രബോധന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി തന്റെ സമയം ചെലവഴിച്ചത്. അത്ര അകലെയുള്ള ആ അറേബ്യൻ നാട്ടിൽ നിന്ന് അദ്ദേഹം ഈ കൊച്ചു കേരളത്തിലെ മലബാറിലേക്ക് എത്തിയത് ഭൗതികമായ മറ്റേതെങ്കിലും കാര്യലാഭത്തിന് വേണ്ടിയായിരുന്നില്ല, മറിച്ച് യമനിലെ നിരവധി സാദാത്യങ്ങളും ആലിമീങ്ങളും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് യാത്ര പോയി ദീനുൽ ഇസ്ലാമിന്റെ സംസ്കാരം എത്തിച്ചു കൊടുക്കുന്ന ഡ്യൂട്ടി നിർവഹിക്കുന്നവരാണ്. അതിന്റെ ഒരു ഭാഗമെന്നോണമാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. അതിന്റെ ഫലമാണ് ഈ പ്രദേശത്തുള്ള ഒരു ഇസ്ലാമിക സംസ്കാരം ഇതുപോലെ ഇന്ന് നിറഞ്ഞു നിൽക്കുന്നതായി കാണാൻ നമുക്ക് സാധിക്കുന്നത്. 254 വർഷങ്ങൾക്ക് മുമ്പ് മഹാനവറുകളിൽ മലബാറിലേക്ക് എത്തുന്നതിന്റെ മുമ്പ് മലബാറിന്റെ ചിത്രം മറ്റൊന്നായിരുന്നു എന്നതാണ് ചരിത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത്. കേരളത്തിൽ ആദ്യമായി ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ തുടങ്ങിയത് കൊടുങ്ങല്ലൂർ കേന്ദ്രമാക്കിയാണ് എന്ന് നമുക്കറിയാം. മാലിക് ദീനാറും കൂട്ടരും തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങി അവിടെയാണ് പ്രബോധന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. പക്ഷേ ആ തൃശൂർ ജില്ലയിലും മറ്റ് തെക്കൻ കേരളങ്ങളിലും വടക്കൻ കേരളത്തിലുമില്ലാത്ത മുസ്ലിം ഭൂരിപക്ഷം മലബാർ ഇലേരിയയിൽ ഉണ്ടായിത്തീരാനുള്ള കാരണത്തെക്കുറിച്ച് നാം പരിശോധിച്ചാൽ മഹാനായ മമ്പ്രന്തങ്ങൾ പാപ്പയുടെ നിസ്സീമമായ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളാണ് എന്ന് കണ്ടെത്താൻ കഴിയും. അതോടൊപ്പം ഒരു അമുസ്ലിമിനെയും നിർബന്ധ മതപരിവർത്തനം പെടുത്തിയതായി ഇസ്ലാമിലേക്ക് നിർബന്ധിച്ച് കൊണ്ടുവന്നതായി കാണാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ കാരിസൻ കോന്തുനായർ എന്ന പേരിൽ അറിയപ്പെട്ട ഒരു അമുസ്ലിമായിരുന്നു. അദ്ദേഹം എങ്ങോട്ടൊക്കെ പോകണം, ഏതൊക്കെ കാര്യങ്ങൾ നിർവഹിക്കണം എന്ന് തീരുമാനിക്കുകയും മറ്റു തര ആളുകൾ വന്ന് അദ്ദേഹത്തെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകാൻ ആവശ്യപ്പെടുകയും ചെയ്താൽ കോന്തുനായർ തീരുമാനമെടുക്കട്ടെ എന്നാണ് മമ്പ്രന്തങ്ങൾ ബാബ പറഞ്ഞിരുന്നുവെങ്കിൽ അതിനുമാത്രം വിശാലമായ മതസൗഹാർദ്ദത്തോടുകൂടെയുള്ള സമീപനമാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായത്. പക്ഷേ അദ്ദേഹത്തിന്റെ സൽസ്വഭാവങ്ങളും ഒരു യഥാർത്ഥ മുസ്ലിമിനുണ്ടാകേണ്ട വിശേഷണങ്ങളും ഒക്കെ നിറഞ്ഞു നിന്നപ്പോൾ ഇത് നിറഞ്ഞു നിൽക്കുന്നൊരു ഇസ്ലാം കാണുന്ന അവസ്ഥയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മറ്റു തര ആളുകൾക്ക് ബോധ്യമായപ്പോൾ അദ്ദേഹത്തിൽ ആകൃഷ്ടനായ ഇസ്ലാമിന്റെ തത്വത്തിൽ മനസ്സിലാക്കി ഇങ്ങോട്ട് കടന്നു വന്നുകൊണ്ടാണ് ഇവിടെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായി മാറിയത് എന്ന്. അല്ലെങ്കിലും ദീനി പ്രബോധന പ്രവർത്തനങ്ങളിൽ യമനികൾക്ക് പ്രത്യേകമായ ഒരു പങ്കുണ്ട് എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയുമല്ലോ. അബീബായ നിബിതങ്ങളുടെ സദസ്സിലേക്ക് യമനിൽ നിന്ന് പ്രത്യേക വിഭാഗം കടന്നു വന്നപ്പോ ഹൃദയലോലതയുള്ള നല്ല ആളുകൾ വന്നിരിക്കുന്നു. ഇന്നൽ ഈമാന യമാനിൻ വൈന്നൽ ഹിക്മത്ത് യമാനിയത്തുൻ. ഈമാൻ യമനിലേക്ക് ചേർക്കപ്പെട്ടതാ, ഹിക്മത്തും യമനിലേക്ക് ചേർക്കപ്പെട്ടതാ എന്ന് അന്നവിടെ ഉണ്ടായിരുന്ന സഹാബത്തിനെ സാക്ഷി നിർത്തിക്കൊണ്ട് അബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് സഹീഹുൽ ബുഖാരിയിൽ മുസ്ലിമിലും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അവിടെ മാത്രമാണ് ഈമാൻ ഉള്ളത് എന്നില്ല, മക്കത്തും മദീനത്തും മറ്റു ചില നാടുകളിലും ഇല്ലാത്തൊരാത്മീയമായ ബോധവും ആത്മീയമായ ജ്ഞാനം നേടി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയി ദീനി പ്രബോധനം നടത്തുന്നതിന് ചുക്കൻ പിടിക്കുന്ന ആളുകളും മറ്റു ചില നാടുകളെ അപേക്ഷിച്ച് യമനിൽ ഉണ്ട് എന്നതാണ് ആ ഹദീസിന്റെ താൽപര്യമെന്ന് അല്ലാമ നബവി അടക്കമുള്ള വിവിധ മഹദ്ദീസീങ്ങൾ തന്റെ വ്യാഖ്യാനങ്ങളിൽ വിശദീകരിക്കുന്നതായി കണ്ടെത്താൻ കഴിയും. അല്ലെങ്കിലും വിലായത്തിന്റെ മർത്തവ എത്തിപ്പെട്ട ആളുകളുടെ ദഅവത്തിനല്ലേ യഥാർത്ഥത്തിൽ ഫലവത്താക്കാൻ സാധിക്കുകയുള്ളൂ.
ഇന്നുള്ള അത്യാധുനിക സംവിധാനത്തിലുള്ള ദീനീ പ്രബോധന പ്രവർത്തനങ്ങളുടെ രൂപങ്ങൾ കണ്ടെത്തപ്പെടാത്ത പഴയകാലം, ആ കാലത്ത് ഔലിയാക്കളുടെ വിരായത്തിന്റെ മതിവിലെത്തിപ്പെട്ട ആളുകളുടെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളും ആത്മീയമായ ബോധം നൽകുന്നതിലൂടെയുമാണ് ഇസ്ലാം ലോകത്ത് പ്രചരിച്ചത് എന്നതാണ് വസ്തുത. ഇന്ത്യയിലെ വിവിധ മക്ബറകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാരഥന്മാർ അജ്മീറിലും നാഗോറിലും മുത്തുപ്പട്ടയിലും മമ്മറത്തും മറ്റ് പല സ്ഥലങ്ങളിലും അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാരഥന്മാർ, അവരോടൊക്കെ ഇസ്ലാമികമായ പ്രവാചക ചര്യ അനുസരിച്ചുള്ള ജീവിതമാണ് സത്യത്തിൽ പ്രബോധനം നടത്തിയിരുന്നത്. ആയിരം ആളുകൾക്കിടയിലൂടെയുള്ള ഒരുത്തന്റെ നല്ല നടപ്പ് ആയിരം ആളുകളുടെ ഉപദേശത്തേക്കാളേറെ ഫലപ്രദമാണ് എന്ന് ആപ്തവാക്യം നാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ, വിലായത്തിന്റെ മർത്തബയിലെത്തിപ്പെട്ട ഇത്തരം ആളുകളുടെ ദാവത്തില്ലായിരുന്നുവെങ്കിൽ, അവരുടെ പ്രവർത്തനങ്ങൾ അങ്ങ് മാറ്റിവെക്കുകയാണെങ്കിൽ ഈ ഏരിയയിലുള്ള ഇസ്ലാമൊക്കെ വട്ടപൂജ്യമാണെന്ന് കണ്ടെത്താൻ കഴിയും. അത്തരം മഹാരഥന്മാരെ കൊച്ചാക്കുന്ന ഇത്തരം ഇമാമിങ്ങളെ, ഇത്തരം ഔലിയാക്കളെ, അവരുടെ പ്രവർത്തനങ്ങളൊക്കെ ചെറുതാക്കി കാണിക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവിടെ എത്തുന്നത്. ഹജ്ജത്തുൽ വദാഇൽ ജബലുർ റഹ്മയുടെ മധ്യഭാഗത്ത് നിന്നു ഹബീബായ നബി തങ്ങൾ തന്റെ മുന്നിൽ അണിനിരന്ന ലക്ഷത്തിൽ പരം വരുന്ന ശിഷ്യന്മാരെ അണിനിർത്തിക്കൊണ്ട് അന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി, അലാ ഫല്യുബല്ലിഗ് സാഖിദുല്ലായി, ഇവിടെ സന്നിഹിതരായ ആളുകൾ അസന്നിഹിതർക്ക് ഈ സന്ദേശം എത്തിച്ചു കൊടുക്കണമെന്ന്. ഞാൻ അറബിയയിലേക്ക് മാത്രമുള്ള പ്രവാചകനല്ല, ലോകത്തിന്റെ സകല ഭാഗങ്ങളിലുള്ള മുഴുവൻ ജനങ്ങളിലേക്കും നിശ്ചയിക്കപ്പെട്ടവരാ. പക്ഷേ എന്റെ ഈ നടപ്പും എന്റെ പ്രവർത്തനങ്ങളും എന്റെ പോക്കും വരവും ഈ ചുരുങ്ങിയ സ്ഥലങ്ങളിൽ മാത്രം ഒതുക്കപ്പെട്ടതാണെങ്കിലും പരിമിതമായ കാലത്ത് മാത്രം ജീവിക്കാൻ അവസരം നൽകിക്കുന്നവനാണ് മനുഷ്യനു. എന്റെ കാലശേഷം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്. ആ ഉത്തരവാദിത്വം നിങ്ങളെ ഏൽപ്പിക്കുകയാണ് എന്ന് അവിടെ വെച്ച് പ്രഖ്യാപിക്കുന്നപ്പോൾ ഇവിടെ സന്നിഹിതരായ ആളുകൾ അസന്നിഹിതർക്ക് ഈ സന്ദേശം എത്തിച്ചു കൊടുക്കട്ടെ എന്നായപ്പോ അത് കേട്ട സഹാബാ കിറാമോ അവിടെ തനുജരന്മാര് ആ ഹജ്ജത്തുൽ വദാഇൽ പങ്കെടുക്കാൻ ഏത് വാഹനമൊട്ടിയാണോ വന്നിരുന്നത് ആ വാഹനമൊട്ടി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് യാത്ര പുറപ്പെട്ടു എന്ന് ചരിത്രം വായിച്ചാൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇന്ന് ഏറ്റവും കൂടുതൽ സഹാബികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം മദീനയിലെ ജന്നത്തുൽ ബഖിയ, മദീനയിലെ ജന്നത്തുൽ ബഖിയ മസ്ജിദ് നബിയോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന ഖബർസ്ഥാൻ. 10,000-ത്തോളം സഹാബികൾ മാത്രമാണ് അവിടെയുള്ളത്. മക്കത്ത് ജന്നത്തുൽ മുഅല്ലയിൽ വിരലിലെണ്ണാവുന്ന ഏതാനും സഹാബികൾ മാത്രമാണ് അവിടെയുള്ളത്. അതല്ലാത്ത സൗദി അറേബ്യയിലെ മറ്റു ചില ഭാഗങ്ങളെ നാം മരിച്ചു പറിച്ചു നോക്കിയാൽ വളരെ പരിമിതമായ സഹാബികളുടെ ഖബറെ നമുക്ക് കാണാൻ കഴിയുമെങ്കിൽ മറ്റു ലക്ഷത്തിൽ പരം വരുന്ന ശിഷ്യന്മാരെവിടെ? പ്രവാചകരുടെ സഹാബികൾ എവിടെ? അവരൊക്കെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയവരാ. വിവാഹ ജീവിതം ജയിച്ച് സുഖകരമായി സൗഖ്യത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ടല്ല, ചുളിവിൽ കാശുണ്ടാക്കി സാമ്പത്തികമായ അഭിവൃദ്ധി നേടണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ടല്ല. അനാഫല്യുബല്ലിഗ്സാഖിദുല്ലായി ആ സന്ദേശം ഉൾക്കൊണ്ട് അവിടങ്ങളിലുള്ള ആളുകൾക്ക് ദീനിന്റെ നിയമങ്ങൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയ അതിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട തങ്ങൾ അവർക്കും ഇവിടെ എത്തിയിട്ടുള്ളത്. അൽഹംദുലില്ലാഹ്, റബ്ബിന്റെ വലിയ അനുഗ്രഹം എന്ന് പറയട്ടെ, 177 വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലുള്ള ഒരു മുഹറം 7 രാത്രി 1 മണിക്ക്, ഒരു ഞായറാഴ്ച രാത്രി 1 മണിക്ക് അദ്ദേഹം ലോകത്തോട് വിട പറയുകയും ഈ സ്ഥലത്ത് വെച്ച് തന്നെ അദ്ദേഹം വിട പറയുകയും ഇവിടെ തന്നെ അദ്ദേഹത്തെ മറമാടപ്പെടുകയും ചെയ്തു. ഇവിടെ അദ്ദേഹത്തിന്റെ ഖബറായി എന്നത്, ആ ഭൗതികമായ ശറഫാക്കപ്പെട്ട ശരീരം ഇവിടെ മറമാടപ്പെട്ടു എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അനുഗ്രഹം. ഈ മക്കാമിലേക്ക് സിയാറത്തിന് വേണ്ടി ആയിരക്കണക്കായ ആളുകൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മനസ്സിലെ നീറിപ്പുകയുന്ന പ്രശ്നങ്ങൾ ഇവിടെ വെച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്ത് മനസ്സമാധാനത്തോടുകൂടെ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത് മഹാനവറുകൾ ഇവിടെ തന്നെ അന്ത്യവിശ്രമം കൊള്ളുന്നതുകൊണ്ട്. ഇങ്ങോട്ട് വന്നു ഈ തബറുക്ക് നേടുക എന്നത് ഇസ്ലാമിൽ ഒരു പുണ്യമാക്കിയിട്ടുള്ള കർമ്മവും കൂടിയാണ്. നമുക്കറിയാം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യ അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. നാമൊക്കെ മുസ്ലിങ്ങൾ, ഇസ്ലാമികമായ പ്രമാണമുണ്ട്. ആ പ്രമാണങ്ങൾക്കനുസൃതമായിട്ടല്ലാതെ മുസ്ലിമിന് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല.
വിശുദ്ധമായ ഖുർആനും അവിടെ മഹാനായ നബിതങ്ങളുടെ ചരിയും അത് ഉൾക്കൊണ്ടുകൊണ്ട് അന്വർത്ഥമാക്കിക്കൊണ്ട് മാത്രമേ മുസ്ലിങ്ങളായ നമുക്ക് എന്ത് കാര്യങ്ങളും ചെയ്യാൻ പറ്റൂ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇസ്റാഉ മക്കയിൽ നിന്നോ അങ്ങ് പലസ്തീനിലേക്ക് പോയത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ആ സ്ഥലത്തെ കുറിച്ച് ഖുർആൻ പറയുന്നത് ഇലൽ മസ്ജിദുൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗല ബാറക്നാ ഹൗലഹു എന്ന അതിന്റെ ചുറ്റുഭാഗവും നാം അനുഗ്രഹം ചെയ്തിട്ടുണ്ട്. ആ ആയത്തിന്റെ ആ പദത്തിന്റെ ആ വാക്യങ്ങളുടെ വ്യാഖ്യാനത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത് ഐ ബിമന്ദുബിന ഹൗലഹു മിനൽ അംബിയാ ഇബ സാലിഹിൻ എങ്ങനെയാണ് ബൈത്തുൽ മുഖദ്ദസ് എന്ന നാട് അനുഗ്രഹീത നാടായി മാറുന്നത്, പുണ്യമാക്കപ്പെട്ട അനുഗ്രഹീത നാട് എന്ന് ഖുർആൻ പറയുന്നുള്ളൂ. പക്ഷേ ആ അനുഗ്രഹം എങ്ങനെയാണ് ലഭിച്ചത് എന്നോ അതിന്റെ വ്യാഖ്യാനത്തിൽ പൂർവികരായ മുഫസ്സിരീങ്ങൾ പറഞ്ഞത് നാം കാണേണ്ടതാ. ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് അവർ വിവരിക്കുന്നത് ഐ ബിമന്ദു ഫിന ഹൗലഹു മിനൽ അംബിയാ ഇവ സാലിഹിൻ അവിടെ അഞ്ച് വിശ്രമം കൊള്ളുന്ന മസ്ജിദുൽ അക്സയുടെ ചുറ്റുഭാഗത്തും അഞ്ച് വിശ്രമം കൊള്ളുന്ന അമ്പിയാക്കൾ ഔലിയാക്കൾ സ്വാലിഹ്യങ്ങൾ അവരെ കൊണ്ടാണ് ആ നാട് അനുഗ്രഹമായത്. ഈ ഒരു കാര്യം കൊണ്ട് മാത്രമാണ് ആ നാടിനെ അള്ളാഹു തആല അനുഗ്രഹീതമാക്കിയത് എന്ന് അല്ലമാ ഖുർത്തുബി റളിയല്ലാഹു അൻഹു തന്റെ തഫ്സീറുൽ ഖുർത്തുബിയിൽ 9-ാമത്തെ വള്ളിയത്തിൽ 212-ാമത്തെ പേജിൽ വ്യക്തമാക്കുന്നുണ്ട്. അതിനാൽ മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം മുബാറക, അത് അനുഗ്രഹീതമായ സ്ഥലം. മഹാനായ നബി തങ്ങൾ അങ്ങോട്ട് പോയല്ലോ, എന്തിനാണ് മീറാജ് പോകാൻ ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയത്? മീറാജാണ് സത്യത്തിൽ ആ യാത്ര കൊണ്ട് ഏറ്റവും പ്രധാനമായ ലക്ഷ്യം വെക്കുന്നത്. അള്ളാഹുവിന്റെ അരികിലേക്കെത്തി. ഏഴാകാശങ്ങളും അതിലപ്പുറം അപ്രാപ്യ മേഖലകളും തണ്ടിക്കടന്നു. റബ്ബുമായി നേരിട്ട് സംഭാഷണം നടത്തി അഞ്ചു വക്ത നിസ്കാരം നിർബന്ധമാക്കി പോരുന്നതിന് വേണ്ടിയുള്ള യാത്ര, ആ യാത്രയാണ് കാര്യപ്രസക്തമായ യാത്ര. അങ്ങോട്ടുള്ള യാത്ര അഥവാ ആ ആകാശത്തേക്കുള്ള വൈദൂരം ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് കുറവായത് കൊണ്ടാണ് ബൈത്തുൽ മുഖദ്ദസിലേക്ക് അള്ളാഹു തആല കൊണ്ടുപോയത് അല്ല, മറിച്ച് അതിന്റെ ഒരു ന്യായമെന്നോണമാണ് ഈ ആയത്തിൽ അള്ളാഹു തആല വിവരിക്കുന്നത്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി അള്ളാഹു തആല തന്റെ അടിമയെ കൊണ്ടുപോയി. ആ അല്ലാഹ് എത്ര പരിശുദ്ധനാണ്. എവിടെ നിന്ന് മിനൽ മസ്ജിദുൽ ഹറാമി ഇലൽ മസ്ജിദുൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗല ആ സ്ഥലത്തെ കുറിച്ച് പരിചയപ്പെടുത്തുന്നത് അത് അനുഗ്രഹീതമായ നാടാണ് എന്നും ആ നിലക്ക് തന്നെയാണ് നബി തങ്ങൾ അവിടെ പോയത്. മാത്രമല്ല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബറിന്റെ അരികിലൂടെ പോയത് സഹീൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. മറത്വാരാ മൂസ ലൈലത്തുൻ നുസ്രിയ ബി ഇൻദൽ കസീബിൽ അഹ്മരി വഹുവ ഖായിമുൻ യുസല്ലി ഫീ ഖബരിഹി ഒരു ചുവന്ന കുന്നിന്റെ സമീപത്ത് മഹാനായ കലിമുല്ലാഹി മൂസ അലൈഹി സ്വലാം അദ്ദേഹത്തിന്റെ ഖബറിന്റെ അരികിലൂടെ എന്റെ ഇസ്രാഇലിന്റെ രാത്രിയിൽ ഞാൻ നടന്നു. വഹുവ ഖായിമുൻ യുസല്ലി ഫീ ഖബരിഹി അദ്ദേഹം തന്റെ ഖബറിൽ നിസ്കരിക്കുന്ന അവസ്ഥയിലാണ് ഞാൻ പോകുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച് മരണപ്പെട്ടു പോയ ബഹുമാനപ്പെട്ട കലിമുല്ലാഹി മൂസ അലൈഹി സ്വലാമിനെ കുറിച്ചാണ് ആ ഖബറിൽ അദ്ദേഹം നിസ്കരിക്കുന്ന അവസ്ഥയിലാണ് ഞാൻ അതിലൂടെ നടന്നു പോകുന്നത് എന്ന് ഹബീബായ നിബിധങ്ങൾ പറഞ്ഞത്. ബൈത്തുൽ മുഖദ്ദസ് ഈ അനുഗ്രഹീത ബൈത്തുൽ മുഖദ്ദസിന്റെ സമീപത്ത് ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി സ്വലാമിന്റെ ഖബറുള്ളത്. ഈ ഹദീസ് സഹീഹ് മുസ്ലിമിലെ 2-ാം വല്ലത്തിൽ 268-ാമത്തെ പേജിൽ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ അമ്പിയാക്കളുടെ അതേപോലെ ഔലിയാക്കളുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യുന്ന പതിവ് അന്ന് ഇസ്രായേലിന്റെ രാത്രിയിൽ മൂസ നബി അലൈഹി സ്വലാമിന്റെ ഖബറിന്റെ അരികിലൂടെ പോയി എന്ന് മാത്രമല്ല അതിന്റെ ശേഷമുള്ള കാലയളവിൽ പ്രവാചകരുടെയും സഹാബത്തിന്റെയും ചരിത്രം പരിശോധിച്ചാൽ അപ്പോഴും നമുക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ്. വിശുദ്ധമായ ഖുർആനിലെ ഒരായത്താണ് വൽ മലായികത്തു യദഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ് സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിമൗക്ബദാർ. നാളെ മഹ്ശറ ലോകത്ത് ഹാജരാക്കപ്പെട്ട ആളുകൾ വിചാരണ ചെയ്ത് സ്വർഗവാസികൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കപ്പെട്ടാൽ ആ സ്വർഗവാസികളുടെ അരികിലേക്ക് മലച്ചുകൾ വന്നു അവർക്ക് സലാം പറയുകയും അവരോട് ക്ഷമിച്ചതിനുള്ള പ്രതിഫലമാണെന്ന് പറഞ്ഞ് അഭിനന്ദിക്കുകയും ഈ അവസാനത്തെ ഈ സങ്കേതം നിങ്ങൾക്ക് വലിയ അനുഗ്രഹമാണെന്ന് പറഞ്ഞു ആശീർവദിക്കുകയും ചെയ്യും എന്നർത്ഥം വരുന്ന ആ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ അല്ലമാ റാദി തങ്ങൾ തന്റെ തഫ്സീറുൽ കബീറിൽ പറയുന്നു അന്നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം
كان يأتي قبور الشهداء شهداء تلد كبرين داريكو حبيبا ينبرن الفريارن مرتل بأسانة تلد كانن قريم هذا وحيد الشهداء تلد كبرين داريكو رأس كل حول إلا ورشة تنجيم مارن بطلو فيقولوا ينن التبرد تنجد تفريم السلام عليكم بما صبرتم فني موك بدار نال سرق واسا سرق تلد تفتا إي شهداء تلد أريكو مرتل ولن فريم السلام عند واجهم شهداء تلد أريكو هذا وحيد الرانغ لتل وديك تفتا يلو ودو شهداء تلد أريكو دبلو وحيد عند تلبري التدكنا حاسو شهداء تلد أور أنبياء تلد أور أولياء تلد أولياء تلد قبر زيارت فيان إلا ورشت نيم مارم بتلو برواد غر فوقار دائرنو والخلفاء والأربعة هكذا كانوا يفعلون إذي فوريان نال خليفة مارم سيدير نذيرنو تفسير الرازي الفتنبرا متوليم نافتي أنزا متفيد الفرين رائي كانن غريم مهانا يعلم إبن كثير لي الله وان تندى تفسير إبن كثير الفرين نذو وكان أبو بكر إن عمر وعثمان يسألون ذلك مهانا يلبتن المطرم الله صديق رضي الله عنهم عمر رضي الله عنهم عثمان رضي الله عنهم وقيل سيدنا برائر الدين أدنا الأنبياء تلوڑ قبرغ المطرم الله أولياء تلوڑين شهداء تلوڑين وقا قبرغ الزيارة تلوڑ ينر كنية ما تفتت كرم ما نمنا مطرم الله أدن نبدا سريعان برواجغن ده سيشم ونن رأي صحابة كرام فلفا وراشدين غلن سيدير نرى مطرم أدو ونن غل پولن سيدير نرى فهابي ونن غل سيدير نرى مهانا نبي صلى الله عليه وسلم دنگلده فريفت تبسي بي بي آيوشا رضي الله عنه تطرقوات جيب پڑن حديث قالت مغد برئي غيا كنت أدخل بيتي الذي فيه رسول الله صلى الله عليه وسلم وأبي عند أبهم صديق رضي الله عنهم مهانا نبي دنگلم عند بسرمن قلن عند بيڑ عائشة بي رضي الله عنه مطلب صلى الله عليه وسلم دنگل تمسكا نرفان بيد رن بيڑ إن الترولا شريف آرولا شريف لكن أن تركارنو وإني والي صوبي عند وسرم أطرة طولم أنهم بدرماي نان كتب پوٹ بدرماي نان دريكار إلا كيرنا مند وأقول إن من سبيل نان بريم إنما هو زوجي بابي إني كتكنا دند وفيان مكي دند بكتابان أدو قند أطرة أنهم وسرم پورنا ماي مرس پوغ أند دل لنو نان من سبيل كريدي أطرة أنهم سردك كاد نان أنغوط كيري سلارنو إنال فلما دفنا عمر معهم إتار التابر ورقم مهانا يا عمر بن الخطاب رضي الله عنه مرواد പെട്ടപ്പോൾ فوالله അല്ലാഹുവിനെ തന്നെയാണ് സത്യം ما دخلته إلا وأنا مشدود النلاثي حياء من عمر അന്യനായ ഉമർ ബിൻ ഖത്താബ് അവിടെ കിടപ്പുണ്ടോ അദ്ദേഹം അന്യ പുരുഷന എന്റെ മഹറമല്ല ഭൂമിക്കടിയിൽ കിടക്കുന്ന കബറിന്റെ ഉള്ളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അതിന്റെ ഉള്ളിൽ മറമാടപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു അവിടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു അദ്ദേഹത്തെ മറമാടപ്പെട്ടതിന്റെ ശേഷം ഞാൻ വളരെയേറെ ശ്രദ്ധയോടെ വസ്ത്രമൊക്കെ ശരിക്കും കെട്ടിയിട്ടോ ഔറത്ത് എവിടെയും വെളിവാകാത്ത രൂപത്തിൽ ഞാൻ അങ്ങോട്ട് കയറി ചെല്ലാറുണ്ടായിരുന്നത് എന്ന് ബീവി ഐഷ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി മിശ്കാത്തിൽ തന്നെ അൻപത്തി ഏഴാമത്തെ പേജിൽ നമുക്ക് കാണാൻ കഴിയും മഹാനായ നബി തങ്ങളുടെ പ്രിയപ്പെട്ട മകൾ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ഒരു സംഭവം മുസന്നഫ് അബ്ദുർ റസാഖ് എന്ന കിതാബിൽ കാണാൻ കഴിയുന്നുണ്ട് കാനത്ത് ഫാത്തിമത്ത് ബിൻതു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ മകളായ ഫാത്തിമ ബീവിയായിരുന്നു തസൂറു ഖബറ ഹംസ കുല്ല ജുമഅത്തിൽ എല്ലാ വെള്ളിയാഴ്ച ദിവസവും വൈദിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പോയി സിയാറത്ത് ചെയ്യാറുണ്ടായിരുന്നു ഹജ്ജിന് വേണ്ടി ഉംറക്ക് വേണ്ടി പോയ ആളുകൾ മദീനത്തിൽ സിയാറത്തിന് വേണ്ടി പോകാറില്ലേ അവിടെ നിന്ന് ഒരു അവിടെ നിന്ന് ഈ സ്ഥലങ്ങളിലൊക്കെ സിയാറത്ത് ചെയ്യാൻ പോകാറുണ്ടോ മക്കത്ത് മദീനയിലെ മസ്ജിദുൻ നബിയിൽ നിന്ന് ഏതാനും കിലോമീറ്റർ അകലെയാണ് ഒരു അഞ്ചെട്ട് കിലോമീറ്റർ അകലെയാണല്ലോ വഹീദിന്റെ ശുഹദാക്കൾ കിടക്കുന്ന സ്ഥലം വഹീദിന്റെ പർവ്വതമുള്ള സ്ഥലം വഹീദി എന്ന സ്ഥലമുള്ളത് അങ്ങോട്ട് പ്രത്യേകം കരുതി വേണ്ടി വെച്ച് ഇങ്ങനെ സിയാറത്ത് ഉദ്ദേശിച്ചുകൊണ്ട് പിന്നെ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പോകാനുണ്ടായിരുന്നു എന്ന് മുസന്നഫ് അബ്ദുർ റസാഖ് പ്രബലമായ കിതാബ സർവരാലും അംഗീകരിക്കുന്ന ഗ്രന്ഥ അതിന്റെ മൂന്നാം വല്യത്തിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ടാമത്തെ പേജിൽ പറയുന്നുണ്ട് ഇതേപോലെ ഹബീബായ നബി തങ്ങളുടെ പ്രിയപ്പെട്ട ഭക്തി ബീവി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ സുഹദാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്തതായി വഹീദ് സുഹദാക്കളുടെ ഖബർ സിയാറത്തിന് വേണ്ടി പ്രത്യേകം കരുതി വേണ്ടി വെച്ചതുപോലായി ഹദീസ് നമുക്ക് കാണാൻ കഴിയുന്നത് അപ്പോൾ ഖബർ സിയാറത്ത് ചെയ്യുന്ന സ്ത്രീകളെ അള്ളാഹു ക്ഷമിച്ചിരിക്കുന്നു എന്ന ഹദീസില്ലേ
അതവർ മനസ്സിലാക്കിയിട്ടില്ലേ? അതവർ മനസ്സിലാക്കിയിട്ടുണ്ടോ? അതവർ അറിയാത്ത ഹദീസല്ല, മുത്തലബി പഠിപ്പിച്ച ഹദീസാണത്. പക്ഷേ അത് സാധാരണക്കാരുടെ ഖബർ സിയാറത്തിന് വേണ്ടി പോകുന്നതിനെ കുറിച്ചാണ് എന്ന് അതിന്റെ വ്യാഖ്യാനത്തിൽ മഹത്തുക്കളായ മഹദ്ദീസീങ്ങൾ വിവരിക്കുന്നുണ്ട്. അതിനാൽ സ്ത്രീകൾക്കും ഇതുപോലെ ഖബർ സിയാറത്തിന് വേണ്ടി വരല് വളരെ പുണ്യമുള്ളതും വളരെ അനുഗ്രഹീതമുള്ളതുമാണ് എന്ന് ഈ ഹദീസിന്റെ ഒക്കെ വ്യാഖ്യാനത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. അതിനാൽ പൊന്ന സഹോദരന്മാരെ, ഈ സഹോദരിമാരെ, ഇത് പുണ്യമുള്ളതാണ് എന്ന് മനസ്സിലാക്കി ഇങ്ങോട്ട് വന്ന ആളുകൾ ആ ബർക്കത്ത് നേടിയെടുക്കാൻ വേണ്ടി ആഗ്രഹിച്ചുവെന്ന നിങ്ങളോട് എനിക്ക് അവസാനമായി പറയാനുള്ളത്, ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ, ആ മഹാനവറുകളെ നാം ബഹുമാനിക്കുന്നു, ആ മഹാനവറുകളെ നാം ആദരിക്കുന്നു, അവിടങ്ങളിൽ വന്ന് നാം സിയാറത്ത് ചെയ്യുന്നത് അവിടത്തെ ബർക്കത്ത് നേടണം എന്ന് ഉദ്ദേശിച്ചുകൂടിയാണ്. അങ്ങനെ തന്നെയാണ് പഴയ കാലത്ത് ചെയ്തിരുന്നതും. എന്തിനാണ് ഹജ്ജിന് വേണ്ടി പോകുന്ന ഹാജിമാര് മദീനയിലേക്ക് പോയിരുന്നത്? മക്കത്ത മസ്ജിദുൽ ഹറാമിലല്ലേ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നത് നിസ്കാരത്തിന്റെ മറ്റു കർമ്മങ്ങൾക്കും? പിന്നെ എന്തിനാണ് അത്ര സ്ഥാനമാനമില്ലാത്ത മസ്ജിദ് നബിയിലേക്ക് പോയത്? അത് നബിതങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്യുന്നതിന് വേണ്ടി മാത്രമായിരുന്നു. ഈ വിഷയങ്ങളൊക്കെ ഈ മഹദീസീങ്ങൾ പൂർവികരായ സലഫ് സ്വാലിഹീങ്ങൾ വിവരിക്കുന്നുണ്ട്. അവസാനമായി ഒരൊറ്റ കാര്യം കൂടി പറയാനുള്ളത്, പൊന്നുമുഅ്മിനീങ്ങളെ, മഹാനവർകൾ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളാൻ തുടങ്ങിയിട്ട് 177 വർഷമായി. ഏതാനും 16-17 വർഷങ്ങൾക്ക് മുമ്പാണ് ഇന്ന് ഇത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇവിടെയുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന തമ്മാടുകാളുടെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിക്കോ ഇത് ലഭിക്കുന്നത്. കാരണം എന്താ? ആ സ്ഥാപനത്തിന്റെ ശില്പി, ആ സ്ഥാപനത്തിന്റെ എല്ലാമായിരുന്ന ബഹുമാനപ്പെട്ട ബാബുട്ടിഹാദി നബ്ബറല്ലാഹു മർക്കദ, അദ്ദേഹം വഫാത്താകുന്നതിന്റെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇതിന്റെ നടത്തിപ്പുകാരായി നിലനിന്നിരുന്ന ജിബിരി കുടുംബത്തിലെ അംഗങ്ങൾ ബഹുമാനപ്പെട്ടവരെയും ഇതിന്റെ ഉത്തരവാദപ്പെട്ട ആളുകളെയും വിളിച്ചു, ഇതാ ഇതിന്റെ സ്ഥാപി നിങ്ങൾ ഏൽപ്പിക്കുക, ഇനി നിങ്ങളാണ് ഇത് നടത്തേണ്ടത്, അതിന് വേണ്ട സർവ്വകാര്യങ്ങളും ചെയ്യേണ്ടത്, അവിടെയുള്ള ചെലവിന്റെ ശേഷം ലഭിക്കുന്ന വല്ലതുമുണ്ടെങ്കിലോ അത് ദീനീ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ചുക്കൻ പിടിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ധാരണയിലൂടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കണം എന്ന് പറഞ്ഞേൽപ്പിച്ചുവെങ്കിൽ ബഹുമാനപ്പെട്ട തങ്ങൾ പാപ്പ ഒരു നാൾ ഇങ്ങോട്ട് ഏതൊരാവശ്യത്തിന് വേണ്ടിയാണോ വന്നത് ആ ആവശ്യം നിർവ്വഹണം ചെയ്തുകൊണ്ടിരിക്കുന്ന ദാറുൽഹുദ തന്നെയാണ് ഇത് കൈകാര്യം ചെയ്യാൻ അർഹരായിട്ടുള്ളവരെയെന്ന് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകളുടെ ആത്മാവ് ലോകത്തെ അറിയിക്കുന്നുണ്ട്. 177 ആണ്ട് കൊണ്ടാടുന്നത്. 160 കൊല്ലങ്ങൾ ഈ മക്കാം ഇവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് പള്ളിദർശകൾ ഉണ്ടായിരുന്നു. ഒരുപാട് അറബിക് കോളേജുകൾ ഉണ്ടായിരുന്നു. ഒരുപാട് ദീനീ പ്രബോധന പ്രവർത്തനങ്ങളുടെ സാഹചര്യം ഉണ്ടായിരുന്നു. ആ കാലത്തൊന്നും അങ്ങോട്ട് കൊടുക്കാൻ ജിബിനി കുടുംബത്തിന് തോന്നിയില്ല. ഇതാ ഇവിടെ ദാറുൽഹുദ വരുന്നുണ്ടോ? ആ ദാറുൽഹുദ ആഗോളാടിസ്ഥാനത്തിൽ ദീനീ ലാഭത്തിന് വേണ്ടി സ്ഥാപിക്കപ്പെടുന്നത് ആ ഒരു ലക്ഷ്യം വെച്ച് വന്ന മഹാനവരുടെ ഈ കബറിൽ വരുന്ന ഈ മക്ബറയിൽ ധൈര്യങ്ങൾ കൊണ്ടിടുന്ന ഓരോ തുട്ടിൽ നിന്നും ഇവിടെ ചെലവഴിച്ചതിന്റെ വാക്കിയുള്ളത് ഈ പ്രവർത്തനത്തിന് വേണ്ടി ആകട്ടെ എന്ന് മഹാനവറുകളുടെ ആത്മാവിന്റെ ആഗ്രഹമായിരിക്കാം. ഒരുപക്ഷെ ഇന്ന് ഈ ദാറുൽഹുദയുടെ ചെടിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കാൻ അവസരം ലഭിച്ചിരിക്കുന്നത് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ അല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവിടുത്തെ സന്തതികൾ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയകളിലൊക്കെയും നിറസാന്നിധ്യമായി നിൽക്കുന്ന അദ്ദേഹം ഈ പരിപാടിയിൽ പങ്കെടുക്കാനായി ഇവിടെ അതിന് വേണ്ടി എത്തിപ്പെട്ടവരാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ കാതോർത്ത് കത്തിരിക്കുന്ന നിങ്ങളുടെ മുന്നിൽ ഇനിയും കുന്നിട്ട് പറയുന്നത് ഗുണകരമല്ലെന്ന് മനസ്സിലാക്കി എല്ലാവിധ ആശീർവാദത്തോടുകൂടെയും അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.